Hi friends, I'm Arya Shankar. AS Media Day is the latest informative educational video. Kerala Sarvakalashala may be the Patrilla Puddi Puddi update on the Gonda Eriki and so Puddi that on the Tula update on the Paranada. Casual labour name and the Nita than a Patitana. Kerala Sarvakalashala, the Vasakuli and Stantil, casual labour Marada Puddi list. They are Akuna the Night, Apishakal Sound Pick and Avasana Tedi, January Eva, the Vaigunaram, Anjumani Variana, Sarvakalashal Prasirikina, Angiku, the list in the Lower Kamatrame, casual labour and name and Nagilu, Puddi list Ulpanam. Hakin or online at Abishanicha Samitanagam, Summer Pick and Anna, Matarathan, Summer Pick and Abishakal Parikin, the Lai Nulakarim, University Arrange Tender. At the Bolthana Parisha fees in a particular reports on the Tender, Kerala Sarvakalashala, Muna semester, January and Adathirathan, the BA Honours Degree Program in English Language and Literature Parisha, Vignaman, Prisigate Tender, Peter Koda, January Idwathi, Nutian, the Ruba Period Kuri, January Idwathi, Vare Nano Ruba Period Kuri, January Idwathi, Unbuvaran, Apply Chandana, Adapam Kerala Sarvakalashala, February, Nathan, the BCom Computer Application, 3 mail, System on the Render, Muna or Supplementary Parisha, Online I'm, Offline I'm fees at the Register Chandana, Peter Koda, January Idwathi. Nuti and Ruba period goody, with the Anchivarem, Nano Ruba period goody, Idivathi fees at a Kandana. Kerala Sarvakalashala, BCom annual scheme part on the render September and at the Patham supplementary parishil. Thought with April rendered the section part on the render parishik, January Padimunamudal fees at a register Chiandana. Peter Kuda, January Padanetavarem, Nuti and Ruba period goody, January Idivarem, Nano Ruba period goody, January Idivathi rendered inca fees at a cap. അതുപോലെ മൂന്നാം സെമസ്റ്റർ സി ബി സി എസ് എസ് ബി എ ബി എസ് സി ബി കോം റെഗുലർ 2019 അഡ്മിഷൻ ഇംപ്രൂവ്മെന്റ് 2018 അഡ്മിഷൻ 17 16 വരെ 15 അഡ്മിഷൻ സപ്ലിമെന്ററി 13 അഡ്മിഷൻ മേഴ്സി ചാൻസ് പരീക്ഷകൾക്ക് പിഴ കൂടാതെ ജനുവരി 19 വരെയും 150 രൂപ പിഴയോട് കൂടി ജനുവരി 21 വരെയും 400 രൂപ പിഴയോട് കൂടി ജനുവരി 23 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് അതോടൊപ്പം വന്നിട്ടുള്ള മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് പരീക്ഷാ കേന്ദ്രത്തെ പറ്റിയിട്ടാണ് 2021 ജനുവരി 20 ന് ആരംഭിക്കുന്ന പാർട്ട് 3 ബികോം ആനുവൽ സ്ക്രീം പ്രൈവറ്റ് and supplementary September 2020 section parishake parisha kendramai university college thiruvananthapuram abheshicha ella vidyarthikalum bishop yeshudasan college mulayara nedumbangadam geva college nedumbangad sanskrita college thiruvananthapuram enni college galile ella vidyarthikalum sri satyasai arts and science college thonakkilum geva arts college thiruvananthapurathe ella vidyarthikalum saint saviors college tumbayilum St. Michael's College Chertalil Ella Vidyarthikalum SN College Chertalilum FMN College Kollathe Ella Vidyarthikalum TKM College of Arts and Science Kollathum Mar Evanuel's College Nalanchurayile Ella Vidyarthikalum MG College Thiruvananthapuram Pareesha Ezhuthendathana Mel Parnittulla Vidyarthikal Ella Offline Vidyarthikalum Pareesha Ezhuthenda College-il Ninnum Hall Ticket Kaippatti Avide Thanne Pareesha Ezhuthendathana Mattulla Pareesha Kendrangalkku Maattangalonnum Thanne Undayirikkunnathayirikkilla Adupole PhD coursework ക്ഷണിച്ചിരിക്കുകയാണ് കേരള സർവകലാശാല 2021 മാർച്ചിൽ നടത്തുന്ന പി എച്ച് ഡി കോഴ്സ് പരീക്ഷയ്ക്ക് ഡിസംബർ 2020 സെക്ഷൻ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ് അപേക്ഷ ഫോറവും മറ്റു വിവരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാണ് ഇനി ടൈം ടേബിൾസ് നോക്കാം കേരള സർവകലാശാല വിദൂര വിദ്യാഭ്യാസ കേന്ദ്രം നടത്തുന്ന എം എ എം കോം എം എസ് സി ആനുവൽ സ്കീം സപ്ലിമെന്ററി മേഴ്സി ചാനൽ പരീക്ഷകളുടെ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് കേരള സർവകലാശാല വിദൂര വിദ്യാഭ്യാസ കേന്ദ്രം നടത്തുന്ന 3-4 സെമസ്റ്റർ എം എ എം എസ് സി എം കോം 18 അഡ്മിഷൻ റെഗുലർ ആൻഡ് 2017 അഡ്മിഷൻ സപ്ലിമെന്ററി പരീക്ഷകളുടെ പുതുക്കിയ ടൈം ടേബിൾ വെബ്സൈറ്റിൽ ലഭ്യമാണ് കേരള സർവകലാശാലയുടെ 2020 സെപ്റ്റംബർ സെക്ഷൻ ബി എ ബി എ എഫ്സൽ ഉലമ സപ്ലിമെന്ററി പാർട്ട് 3 മെയിൻ സബ്സിഡറി എന്നീ പരീക്ഷകൾ ജാനുവരി 25 ആരംഭിക്കുന്നതാണ് വിശദമായ ടൈം ടേബിൾ നമുക്ക് വെബ്സൈറ്റിൽ ലഭ്യമാണ് തീർച്ചയായിട്ടും അത് ചെക്ക് ഔട്ട് ചെയ്യുക മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് എം ടെക് സ്പോർട്ട് അഡ്മിഷനെ പറ്റിയാണ് ജാനുവരി 18 ഉണ്ടായിരിക്കുന്നതാണ് സോ മാറ്റിവെച്ചിട്ടുള്ള ആ ഒരു ജനുവരി 15 നടത്താൻ നിശ്ചയിച്ചിരുന്ന സ്പോട്ട് അഡ്മിഷൻ ജനുവരി 18 മാറ്റിയിരിക്കുകയാണ് സോ അത് പങ്കെടുക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റും ഫീസുമായിട്ട് അന്നേ ദിവസം 10:30 കാര്യവട്ടം ക്യാമ്പസിൽ ചെല്ലേണ്ടതാണ് പിന്നീട് ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് അവസാന വർഷ ബി ഡി എസ് പ്രാക്ടിക്കൽ വൈവ മാറ്റിവെച്ചതിനെ പറ്റിയിട്ടാണ് കേരള സർവകലാശാല 2018 മുതൽ ആരംഭിക്കാനിരുന്ന അവസാന വർഷ ബി ഡി എസ് പാർട്ട് 2 സപ്ലിമെന്ററി 18 സ്കീം ഒക്ടോബർ 2020 പരീക്ഷയുടെ പ്രാക്ടിക്കലും വൈവേ മാറ്റിവെച്ചിട്ടുണ്ട് പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുന്നതായിരിക്കും അതുപോലെ പുതുക്കിയ പരീക്ഷാ തീയതിയെ പറ്റി നമുക്ക് നോക്കാം കേരള സർവകലാശാല ജനുവരി 14 നടത്തിയിരുന്ന 6-ാം സെമസ്റ്റർ ബി ആർ സപ്ലിമെന്ററി ഹിസ്റ്ററി ഓഫ് ആർക്കിടെക്ചർ 5 ന്റെ പരീക്ഷ പ്രാദേശിക അവധി കാരണം ജനുവരി 18 മാറ്റിയിട്ടുണ്ട്
പരീക്ഷാ കേന്ദ്രങ്ങൾക്ക് മാറ്റമുണ്ടായിരിക്കില്ല. കെയർ സർവകലാശാല നടത്തുന്ന ബി ടെക് എയർ സെമസ്റ്റർ സെപ്റ്റംബർ 2020 2008 സ്കീം ജാനുവരി 29 നടത്തുന്നതായിരിക്കും. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലെ മൂന്നാമത്തെ ഇലക്ടീവ് മോഡേൺ ഓപ്പറേറ്റീവ് സിസ്റ്റം ഫെബ്രുവരി 10 മാറ്റിയിരിക്കുന്നു. സമയത്തിന് മാറ്റമുണ്ടായിരിക്കില്ല. ജാനുവരി 14 തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ജില്ലകൾക്ക് അവധിയായതിനാൽ അന്നേ ദിവസം നടത്താനിരുന്ന 4th സെമസ്റ്റർ ബാച്ചലർ ഓഫ് ഹോട്ടൽ മാനേജ്മെന്റ് ആൻഡ് കാറ്ററിംഗ് ടെക്നോളജി പരീക്ഷ ജാനുവരി 22 മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് 1st വർഷ യു ജി പ്രവേശനത്തിന്റെ എല്ലാ വിദ്യാർത്ഥികളും ഒരേ മനസ്സോടെ കാത്തിരുന്ന ഒരു കാര്യമാണ് യു ജി സ്പോർട്ട് അലോട്ട്മെന്റിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. സോ ജനറൽ മറ്റ് സംസ്ഥാന വിഭാഗക്കാർക്കായിട്ടുള്ള സ്പോർട്ട് അലോട്ട്മെന്റ് മാറ്റിവെച്ചിട്ടുള്ള ആ ഒരു അലോട്ട്മെന്റ് ജാനുവരി 16 മുതൽ 23 വരെ നടത്തുന്നതാണ്. ജാനുവരി 16 മുതൽ 20 വരെ ഈ പറഞ്ഞിട്ടുള്ള തിരുവനന്തപുരം കൊല്ലം മേഖലയിൽ സ്പോർട്ട് അലോട്ട്മെന്റ് നടത്തുന്നതാണ്. അതുപോലെ 21 മുതൽ 23 വരെയുള്ള രീതികളിൽ ആലപ്പുഴ അടൂർ മേഖലകളിൽ സ്പോർട്ട് അലോട്ട്മെന്റ് നടത്തുന്നതാണ്. സോ കൂടുതൽ വിവരങ്ങൾ, അതായത് ഡേറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ എപ്പോഴാണ് സബ്മിറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ പ്രസന്റ് ആവേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ യൂണിവേഴ്സിറ്റി തൊടുത്ത് അറിയിക്കുന്നതായിരിക്കും. ഇന്ന് തന്നെ അതിന്റെ അപ്ഡേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. സോ ഫ്രണ്ട്സ്, തീർച്ചയായിട്ടും അതിനുവേണ്ടി കാത്തിരിക്കുക. നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് ആ ഒരു ന്യൂസ് എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കുന്നതായിരിക്കും. സോ ഫ്രണ്ട്സ്, തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോക്ക് ഉപകാരപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ പുതിയ പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.